ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെറയുടെ സിംഗിൾ പീസ് ക്ലോസറ്റ് ഫിറ്റിംഗ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക, എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്കിതിൻ്റെ ഫിറ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. സെറയുടെ സിംഗിൾ പീസ് ക്ലോസറ്റിൻ്റെ പാക്കിങ് എങ്ങനെയാണ് വരുന്നത്? ക്ലോസറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽ അവർ ഈ പെട്ടിയുടെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കോഡ് നമ്പറും അതേമാതിരി സൈസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതേമാതിരി 4 ഇഞ്ച് പൈപ്പ് എത്രയാണ് നിർത്തേണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവർ ക്ലോസറ്റ് ബോക്സിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതിന് വല്ല സ്ക്രാച്ചോ ചിഹ്നലോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ മുകളിലുള്ള മണ്ണും പൊടിയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കുക. ക്ലോസറ്റിൻ്റെ കൂടെ ക്ലോസറ്റിൻ്റെ മുകളിൽ നിന്ന് 4 ഇഞ്ചിലേക്കുള്ള ഒരു പാക്കിങ്ങും അതേമാതിരി ക്ലോസറ്റ് ഉറപ്പിക്കാനുള്ള സ്ക്രൂവും കാര്യങ്ങളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. സിംഗിൾ പീസ് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ക്ലോസറ്റ് സൈഡിലേക്ക് ചെരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ഡ്രെയിൻ പൈപ്പിൻ്റെ സെൻറ്റർ ക്ലോസറ്റിൻ്റെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്യുക. 4 ഇഞ്ച് പൈപ്പിലേക്കുള്ള ഡ്രെയിൻ പൈപ്പിൻ്റെ സെൻറ്ററാണ് രണ്ട് സൈഡിലും മാർക്ക് ചെയ്യേണ്ടത്. ക്ലോസറ്റിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് നമുക്ക് രണ്ട് സ്ക്രൂ വരുന്നത്. ഇതൊന്നില്ലെങ്കിൽ ബാക്ക് കൂടെ കൈയിട്ട് ടൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ക്ലോസറ്റിൻ്റെ സീറ്റ് കവറിൻ്റെ ഹോളൂടെ 1.5 അടിയുടെ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ക്ലോസറ്റിൻ്റെ സൈഡിലുള്ള മാർക്കിങ് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ബാത്റൂമിൽ വന്നിട്ടുള്ള 4 ഇഞ്ച് പൈപ്പ് ടൈലിൻ്റെ മുകളിൽ നിന്ന് 1/2 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ കട്ട് ചെയ്യുക. നമ്മളെടുക്കുന്ന ക്ലോസറ്റിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ഈ 4 ഇഞ്ച് പൈപ്പിൻ്റെ ഹൈറ്റ് കൂടുതലും കുറവും കട്ട് ചെയ്യാനായിട്ട്. 4 ഇഞ്ച് പൈപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞാൽ 4 ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്റർ ലെഫ്റ്റ് റൈറ്റും മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ വേസ്റ്റ് ഔട്ടിൻ്റെ ഭാഗത്തെ വീതി എത്രയാണെന്ന് നോക്കുക. ആ വീതി നമ്മൾ ഇവിടെ ഫ്ലോറിൽ മാർക്ക് ചെയ്യുക. ഫ്ലോറിലെ മാർക്കിങ് കഴിഞ്ഞാൽ ക്ലോസറ്റ് നേരെ എടുത്ത് ഈ മാർക്കിങ്ങിന് കറക്റ്റ് ചെയ്ത് വയ്ക്കുക. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസറ്റിൻ്റെ ചുറ്റും ഒരു പെൻസിൽ മാർക്ക് ഇടേണ്ടതാണ്. ക്ലോസറ്റ് നമ്മൾ ഫ്ലോറിൽ വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം 4 ഇഞ്ച് പൈപ്പിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഒരു മാർക്ക് ഉണ്ടായിരുന്നു. ആ മാർക്കിലേക്ക് ക്ലോസറ്റ് നമ്മളത്തെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള ലൈൻ കറക്റ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഹോള് സെൻറ്ററായിട്ട് വരും. ഇത് റെഡിയാണെങ്കിൽ നമുക്ക് ക്ലോസറ്റിൻ്റെ ബാക്കിലെ ഹോള്, അതായത് സ്ക്രൂ ചെയ്യാനുള്ള ഹോള് നമുക്കൊരു പെൻസിൽ വെച്ച് മാർക്ക് ചെയ്യാം. നമ്മുടെ എല്ലാ മാർക്കിങ് കഴിഞ്ഞാൽ ഇതുമാതിരിയാണ് വരിക. ഈ കാണുന്ന മാർക്കിങ്ങിലാണ് ഡ്രില്ലടിച്ച് സ്ക്രൂ വയ്ക്കേണ്ടത് ക്ലോസറ്റ് ഉറപ്പിക്കാനായിട്ട്. നമ്മളിതിൽ 10 mm ഗ്രിപ്പ് പ്ലഗാണ് വെക്കേണ്ടത്.
10 mm ഗ്രിപ്പ് പ്ലഗ് വെക്കി കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് അതിൻ്റെ പാക്കിംഗ് വെക്കാം. പാക്കിംഗ് വെക്കില് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസറ്റ് എടുത്ത് വെച്ച് സ്ക്രൂ ചെയ്യാവുന്നതാണ്. സ്ക്രൂ ചെയ്യുന്നതിനേക്കാളും ഉപ്പാട് എല്ലാ മാർക്കിങ്ങും കറക്റ്റ് ആണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ക്ലോസറ്റ് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് സീറ്റ് കവർ സെറ്റിംഗ് ആണ്. ഈ സീറ്റ് കവറിൻ്റെ കൂടെ രണ്ട് ഫിഷറും അതിൻ്റെ രണ്ട് സ്ക്രൂവും ഇതിടാനുള്ള രണ്ട് ബ്രാക്കറ്റാണ് വരുന്നത്. ഈ സീറ്റ് കവർ ക്ലോസറ്റിൻ്റെ മുകളിൽ ഉറപ്പിക്കാനായിട്ട് അതിൻ്റെ അടിയിലൊരു ബ്രാക്കറ്റ് വരുന്നുണ്ട്. ആ ബ്രാക്കറ്റിൻ്റെ മുകളിൽ രണ്ട് ലോക്കുണ്ട്. ആ ലോക്ക് സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരെടുക്കാനായിട്ട് സാധിക്കും. ഈ രണ്ട് ഫിറ്റിങ്സും ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് സീറ്റ് കവർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ബ്രാക്കറ്റിൻ്റെ ഫിറ്റിങ്സിൻ്റെ ഉള്ളിലൂടെ സ്ക്രൂ ഇട്ടിട്ട് ഫിഷർ ടൈറ്റ് ചെയ്യുക. ഫിഷർ ചെറുതായിട്ട് ടൈറ്റ് ചെയ്താൽ മതി. അതേമാതിരി തന്നെ രണ്ടും ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ ബ്രാക്കറ്റ് ഉള്ളിലൂടെ ക്ലോസറ്റിൻ്റെ ഹോളിലേക്ക് വെക്കുക. ഇനി ആ രണ്ട് സ്ക്രൂവും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫുൾ ടൈറ്റ് ചെയ്യണ്ട, കുറച്ച് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ സീറ്റ് കവർ വെച്ച് നോക്കേണ്ടതാണ്. സീറ്റ് കവറിൻ്റെ എല്ലാ ഭാഗവും ലെവലാണെന്നുള്ളത് വെച്ച് നോക്കേണ്ടതാണ്. സീറ്റ് കവർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലുള്ള ലോക്ക് പിടിച്ചാൽ മാത്രമാണ് ഈ ബ്രാക്കറ്റിൽ നിന്ന് ഊരിപ്പോരുകയുള്ളൂ. എല്ലാ ഭാഗവും ലെവലായതിന് ശേഷം അത് സ്ക്രൂ രണ്ടെണ്ണം ഫുൾ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്യരുത്, പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സീറ്റ് കവറിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ കവർ സെറ്റ് ചെയ്യലാണ്. കവറിൻ്റെ ഉള്ളിൽ നമുക്കൊരു സ്വിച്ച് വരുന്നുണ്ട്. സ്വിച്ചിൻ്റെ മുകളിൽ നിന്ന് രണ്ട് ലെഗാണ് സൈഫിൻ്റെ മുകളിലേക്ക് പോകുന്നത്. ആ സ്വിച്ചിൻ്റെ ബ്രാക്കറ്റ് ഇതിൻ്റെ കവറിൻ്റെ മുകളിൽ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിൽ വെക്കുക. അത് വെറുതെ വെക്കലാണ്, ഇതിൻ്റെ മുകളിൽ വേറെ ടൈറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് കമ്പനി വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നുള്ളൂ. ഫ്ലഷ് ടാങ്കിൻ്റെ ഇൻലെറ്റ് വരുന്നത് ക്ലോസറ്റിൻ്റെ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിംഗിൾ പീസ് ക്ലോസറ്റ് ഫിറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.